സുബ്ഹാനല്ലാഹ്, സോഷ്യൽ മീഡിയകളിലൊക്കെ ഒരു വാർത്തയെ, ഒരു ചെറിയ ഒരു സംഭവം എല്ലാവരും ഷെയർ ചെയ്യുന്നത് കാണുകയാണ്. എന്താണ് ആ ഷെയർ എന്ന് പറയുന്നത്? സുബ്ഹാനല്ലാഹ്, ഒരു ഉസ്താദ് ഒരു വീട്ടിലേക്ക് പോവുകയാണ്. ആര് എഴുതി ഉണ്ടാക്കിയതാണെന്നറിഞ്ഞുകൂടാ. സുബ്ഹാനല്ലാഹ്, വായിച്ചപ്പോ വലിയ കൗതുകം തോന്നിപ്പോയി, അതോടൊപ്പം വലിയ വേദനയും തോന്നിപ്പോയി. സുബ്ഹാനല്ലാഹ്, അതേ ഒരു ഉസ്താദ് ഒരു വീട്ടിലേക്ക് ഭക്ഷണത്തിന് വേണ്ടി കഴിക്കാൻ പോവുകയാ. ആ വീട്ടിൽ നിന്ന് അല്പം അതേ പണം നഷ്ടപ്പെടുകയാണ്. വീട്ടുകാര് സ്വാഭാവികമായും ആ വീട്ടിലേക്ക് വന്ന ഉസ്താദിനെ തന്നെ സംശയിക്കുകയാണ്. വീട്ടിലേക്ക് വന്ന ഉസ്താദ് കളവ് നടത്തി. ആ വീട്ടിലെ ആളുകൾക്ക്, വീട്ടിലെ ആ ഭാര്യക്ക് അല്ലെങ്കിൽ സഹോദരിക്ക് അത് ആ ഉസ്താദിനോട് ചോദിച്ചു ഉറപ്പ് വരുത്തണമെന്നുണ്ട്. പക്ഷേ ഉസ്താദ് എടുത്തിട്ടില്ലെങ്കിലോ, ചോദിച്ചാൽ അതൊരു വിഷമമായാലോ എന്ന് വിചാരിച്ചുകൊണ്ട് അതാ ഒരു വർഷം വരെ ആ ചിന്തയുമായി കഴിയുകയാണ്. അവസാനം ഭർത്താവിനോട് വിഷയം പറഞ്ഞു. നമ്മുടെ വീട്ടിൽ നിന്നൊരു സംഖ്യ കളവ് പോയിരുന്നുവല്ലോ, അത് എടുത്തത് ഇവിടെ വന്ന ഉസ്താദാവാൻ സാധ്യതയുണ്ടെങ്കിലോ ആ ഉസ്താദിനോട് തന്നെ നമുക്കതൊന്ന് ചോദിക്കാം. ഒരു വർഷത്തിന് ശേഷം ആ ഉസ്താദിനോട് ആ വീട്ടിലെ ആ വീട്ടുകാര് ഒരു ഫംഗ്ഷന് വേണ്ടി ആ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. ഉസ്താദ് വീട്ടിലേക്ക് പരിപാടിക്ക് വേണ്ടി വന്നു. വീട്ടുകാർ ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദേ, നിങ്ങൾ അന്ന് ഇവിടെ വീട്ടിൽ വന്ന സമയത്ത് ഇവിടെ വെച്ചൊരു സമ്പത്ത്, ഒരു പണം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ പണം നിങ്ങൾ എടുത്തിട്ടുണ്ടോ? സുബ്ഹാനല്ലാഹ്, ഉസ്താദ് പറഞ്ഞു, ഞാനെടുത്തതാണ്. പക്ഷേ ഞാനെടുത്തതാണെന്ന് പറഞ്ഞ ആ ഉസ്താദ് കരയാൻ തുടങ്ങിയത്രേ. ആര് എഴുതി ഉണ്ടാക്കിയതാണെങ്കിലും അതിൽ ഒരു വലിയ പാഠമുള്ളത് കൊണ്ട് സാന്ദർഭികമായി പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, ആ ഉസ്താദിന്റെ മുന്നിലെ ആ വീട്ടുകാരാ വിഷയം പറഞ്ഞപ്പോ ഉസ്താദ് കരയുകയാണ്. വീട്ടുകാര് ചോദിച്ചത്രേ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? ഉസ്താദ് പറഞ്ഞു, ആ പണം ഞാൻ തന്നെയാണ് എടുത്തത്, പക്ഷേ ഞാനത് കൊണ്ടുപോയിട്ടില്ല. നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു മുസ്ഹഫ് ഉണ്ടല്ലോ, ആ മുസ്ഹഫിന്റെ അകത്ത് ഞാൻ ആ പണം വെച്ചിട്ടുണ്ട്. ഒരു വർഷമായിട്ട് നിങ്ങൾ ആ ഖുർആന് തുറന്നു നോക്കിയില്ലല്ലോ. ശുദ്ധ ഖുർആൻ ഒരു വർഷമായി വീട്ടിൽ വെച്ചിട്ട് ഒരു പ്രാവശ്യം പോലും തുറന്നു നോക്കാത്ത നിങ്ങളെ ഓർത്ത് ഞാൻ കരഞ്ഞതാണ് എന്ന് ആ ഉസ്താദ് മറുപടി പറഞ്ഞെങ്കില് സുബ്ഹാനല്ലാഹ്, ഖുർആനിന്റെ ഉള്ളില് പണം വെക്കാൻ പറ്റുമോ ഇല്ലയോ? ഇത് ഉണ്ടായ സംഭവമാണോ അല്ലയോ? അതൊന്നുമല്ല ഇവിടെ ചർച്ചാ വിഷയം. സുബ്ഹാനല്ലാഹ്, ഖുർആനിന്റെ ഉള്ളിലൊന്നും വെക്കാൻ പാടില്ല. ഖുർആനിന്റെ ഉള്ളിൽ പണമായാലും ഒന്നും വെക്കാൻ പാടില്ല. പക്ഷേ ഒരു വർഷമായിട്ട് ആ വീട്ടുകാരി ആ ഖുർആൻ ഒന്ന് തുറന്നു നോക്കിയില്ല എന്ന് പറയുമ്പോ എത്ര വലിയ അത്ഭുതമാണല്ലേ. നമ്മുടെ വീടുകളിലും മുസ്ഹഫുകളില്ലേ, തുറന്നു നോക്കാറുണ്ടോ? അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. രോഗങ്ങൾ ഏത് രൂപത്തിലാണ് നമ്മുടെ വീടുകളിലേക്ക് വരുന്നത് എന്ന് അറിഞ്ഞുകൂടാ. മദനീയം എന്ന ഈ പരിപാടി ഒരുപാട് വലിയ വലിയ രോഗങ്ങൾക്ക് വലിയ ശമനമാകാൻ കാരണമായിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്.